ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഉഷറ സിലോണ വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, ഇതിൻ്റെ യൂണിഫോമാണ്. ബുധനാഴ്ച മാത്രമേ ഈ യൂണിഫോം നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പുതിയ ബാഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മനസ്സിലാവും. ഞാൻ പോകുന്നു. ബൈ ബൈ. അസ്സലാമലൈക്കും. ഇതിൻ്റെ വസ്തു നല്ലതായിട്ടാവില്ല.